പശ്ചിമ ബംഗാളിൽ വ്യാജ വോട്ടർമാരുടെ വിഷയം തൃണമൂൽ കോൺഗ്രസ് നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കെ അത്തരം വോട്ടർമാരെ കണ്ടെത്തുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സോഫ്റ്റ്വെയറിൽ ഒരു പുതിയ ഓപ്ഷൻസ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ഒരു പ്രത്യേക എപ്പിക് നമ്പറിൽ ഒന്നിലധികം പേരുകൾ ചേർത്തിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാരെ ഈ പുതിയ ഓപ്ഷൻ സഹായിക്കുമെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഈ തീരുമാനത്തെക്കുറിച്ച് അറിയിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പശ്ചിമ ബംഗാളിലെ ആക്ടിംഗ് ചീഫ് ഇലക്ടറൽ ഓഫീസർ ദിവ്യേന്ദു ദാസ് കഴിഞ്ഞ ആഴ്ച ജില്ലകളിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ഒരു വെർച്വൽ മീറ്റിംഗ് നടത്തുകയും തീരുമാനത്തെക്കുറിച്ച് അവരെ അറിയിക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ട്. ഡ്യൂപ്ലിക്കേറ്റ് എപ്പിക് നമ്പറുകൾ ശരിയാക്കുന്നതിനുള്ള ഒരു പുതിയ മെട്രോളിനെ കുറിച്ച് അറിയിച്ചുകൊണ്ട് തിങ്കളാഴ്ച സംസ്ഥാനങ്ങളിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് കത്തയച്ചതായി ഉദ്യോഗസ്ഥൻ പറഞ്ഞു.